എല്ലാവർക്കും മൈ ഓറഞ്ച് കിച്ചണിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് റവ ഉപയോഗിച്ചുകൊണ്ട് ഒരു നോർത്ത് ഇന്ത്യൻ ഗുജറാത്തി ഡിഷായ ടോക്ലയാണ് കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ള ആവിയിൽ വേവിച്ചൊരു പലഹാരമാണ് ടോക്ല. ടോക്ല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് റവ എടുക്കണം. അതേ കപ്പിൽ ഒരു കപ്പ് അധികം പുളിയില്ലാത്ത തൈര് കൂടി ചേർത്ത് കൊടുക്കണം. ഇത് രണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ചേർത്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ കോക്കനട്ട് ഓയിലും ഇതുപോലെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണം. ഒരു ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കുറച്ച് വെള്ളം. തൈരെടുത്തിരിക്കുന്ന അതേ കപ്പിൽ അരക്കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കുക. അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാരയും കുറച്ച് കായവും പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി വളരെ കൂടുതൽ സമയം ഇളക്കണം. ഒരു 5 മിനിറ്റ് മുതൽ ഒരു മാക്സിമം 5 മിനിറ്റ് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതൊരു സൈഡിലേക്ക് വെച്ചിട്ട് ഇതിന് ആവി കയറ്റി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഇഡലി പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. ഇതുപോലെ തട്ട് വെച്ച് നമ്മളൊരു പാത്രത്തിലേക്ക് എണ്ണ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മുടെ ടോക്ലെ നന്നായിട്ട് പെട്ടെന്ന് ഇളകി കിട്ടുള്ളൂ. പാത്രത്തിൽ നിന്ന് നമുക്കിതൊന്ന് ഇളകി കിട്ടാൻ വേണ്ടിയിട്ട് നല്ലപോലെ എണ്ണ പുരട്ടുക. ആ പാത്രത്തിലേക്ക് ഈ മാവെല്ലാം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലപോലെ തിളച്ച് വരുമ്പോൾ വെള്ളം നന്നായിട്ട് തിളക്കണം. ആ സമയത്ത് ഇതൊന്നിങ്ങനെ തട്ടി കൊടുത്തതിന് ശേഷം സ്റ്റീം ചെയ്ത് എടുക്കാം. ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ടോക്ലെ നന്നായിട്ട് വെന്ത് വരും. അപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നല്ല മഞ്ഞ കളറും നല്ല സോഫ്റ്റായിട്ടും ഉള്ള നല്ല ടോക്ലെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലൊരു കത്തി വെച്ച് കുത്തി നോക്കാം. അപ്പം ഒട്ടും ഒട്ടി പിടിക്കുന്നില്ലെങ്കിൽ വെന്തിട്ടുണ്ട്. ഇനി അതവിടെ വെച്ച് കുറച്ചൊന്ന് തണുക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിതിലേക്കൊന്ന് കടുക് വറുത്തിടാം. ആദ്യം കുറച്ച് എണ്ണയിലേക്ക് ജീരകം ഇട്ട് അതൊന്ന് പൊട്ടി വരുമ്പോൾ കടുകിടാം. അതിനുശേഷം ഉഴുന്ന് വരിപ്പിട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും നീളത്തിലരിഞ്ഞ പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് മധുരത്തിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ഷുഗർ ഇട്ട് കൊടുത്തു. കുറച്ച് കായം കൂടി ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമുക്കൊന്ന് തീ ഓഫ് ചെയ്യാം കേട്ടോ. കായമൊക്കെ ഇല്ലെങ്കിൽ കരിഞ്ഞു പോവും. അതിനുശേഷം അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം ടോക്ലെ നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് കത്തി വെച്ച് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ഈ തയ്യാറാക്കിയ ലായനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ ആകുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് ടോക്ലെ കിട്ടും കേട്ടോ. അപ്പം നല്ല സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ഈ മിശ്രിതം ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം എടുത്ത് ഒഴിച്ചു കൊടുക്കട്ടെ. ഞാനൊരു അരക്കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒഴിക്കേണ്ടത്. അതിന് കുറച്ച് തേങ്ങ കൂടി ഇതിലേക്ക് ചിരകി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ടേസ്റ്റും കൂടും, കാണാൻ നല്ല ഭംഗിയും ഉണ്ടാവും. ഒരു കറിയും കൂടാതെ തന്നെ നമുക്ക് ഇത് കഴിക്കാനും പറ്റും കേട്ടോ. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ടോ എങ്ങനെ വേണമെങ്കിൽ കഴിക്കാം.